കേരളത്തിന്റെ പ്രബുദ്ധമായ നാവ് നിശ്ചലമായി. സാംസ്കാരികവും സാമൂഹികവും രാഷ്ട്രീയവുമായ എല്ലാ ജൈവിക പ്രതികരണങ്ങളിലും അഴീക്കോട് മുന്നിന്നു. അത് പ്രവാചകതുല്യമായ ഇടപെടലായിരുന്നു. മനുഷ്യനുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളിലും അഴീക്കോടിന് ജനകീയ ജനാധിപത്യത്തിൽ അടിയുറച്ച നിലപാടുകളുണ്ടായിരുന്നു. നിർഭയനായ നിരൂപകൻ, പ്രാസംഗികൻ, തത്വചിന്തയിൽ ആണ്ടുമുങ്ങി അറിവ് നേടിയ ജ്ഞാനി എന്നീ നിലകളിൽ സഹ്യനോളം തലപ്പക്കത്തോടെ അഴീക്കോട് കേരളത്തെ ജാഗ്രതയിലേക്ക് നയിച്ചു. ഒരിടയന്റെ പരിവേഷമില്ലാതെ ഈ മഹാമനീഷിയാണ് ആധുനിക കേരളത്തെ ആധുനികവും സജീവവുമാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത്. ഗൃഹസ്ഥാശ്രമിയല്ലാതിരുന്ന അഴീക്കോടിന്റെ കൂട്ടുകുടുംബമായിരുന്നു നമ്മുടെ കേരളം. അതെ, നമ്മുടെ എല്ലാം സ്നേഹസമ്പന്നനും ജ്ഞാനവിശുദ്ധിയുമുള്ള കാരണവരായിരുന്നു. പ്രഗത്ഭനായ കോളേജ് അധ്യാപകൻ എന്ന നിലയിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രമുഖരും പ്രശസ്തരുമായ ശിഷ്യസമ്പത്തുള്ള അഴീക്കോട് 1926 മെയ് 26 കണ്ണൂരിലെ അഴീക്കോട്ടാണ് ജനിച്ചത്. സ്കൂൾ അധ്യാപനം മുതൽ ലെക്ചറർ, പ്രൊഫസർ, പ്രോ വൈസ് ചാൻസലർ എന്നീ നിലകളിലേക്ക് അദ്ദേഹം പടിപടിയായി ഉയർന്നു. ഉദ്യോഗത്തിൽ നിന്നും 1986 വിരമിച്ച ശേഷമുള്ള അഴീക്കോട് കൂടുതൽ പ്രഗത്ഭനും മാർഗദർശിയുമായി മാറി. 17 പരം കൃതികൾ രചിച്ച അഴീക്കോടിന്റെ തത്വമസി കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകളും രാജാജി അവാർഡുമടക്കം 12 അവാർഡുകൾ നേടി. 2007 കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പത്മശ്രീ പുരസ്കാരം ഭരണഘടനാ വിരുദ്ധമാണെന്ന് അഭിപ്രായപ്പെട്ട് അഴീക്കോട് നിരസിച്ചു. അഴീക്കോടിന്റെ വിമർശനങ്ങൾ വിവാദങ്ങളാവുകയും ഈ വിവാദങ്ങളിൽ കേരളീയ സമൂഹത്തെ ആത്മീയമായും സാംസ്കാരികമായും സ്വാധീനിക്കുകയും ചെയ്തിട്ടുണ്ട്. സുകുമാർ അഴീക്കോടിന്റെ വൈരുദ്ധ്യമായ നിലപാടുകളെയും പ്രസ്താവനകളെയും കേരളീയർ ചിലപ്പോൾ സ്നേഹാദരങ്ങളോടെ കണ്ടില്ലെന്ന് നടിച്ചു. ഒരേ സമയം ഭീഷ്മരും കർണനുമായ ഒരു കാരണവരെ ആർക്കാണ് വിമർശിക്കാനാവുക? ആ ജന്മസ്മരണയ്ക്ക് മുന്നിൽ നമസ്കരിക്കാം. റിസർച്ച് ഡെസ്ക്, ഏഷ്യാനെറ്റ് ന്യൂസ്. എൻ്റെ പിറകിൽ ഈ പുസ്തകങ്ങളൊക്കെ സഞ്ചരിക്കുകയാണ്. 55 വയസ്സുള്ള പിന്നെ ആശാൻ്റെ സീതാകാവ്യവും എല്ലാം എൻ്റെ പിറകിലുണ്ട്. കുറേ കഴിയുമ്പോൾ ഞാൻ യാത്ര അവസാനിപ്പിക്കും. അപ്പോൾ യാത്ര തുടരുന്നത് തത്വമസിയും ആശാൻ്റെ സീതാകാവ്യവും.